ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ത്വദീയം സൗന്ദര്യം തുഹിനഗിരികന്യേ തുലയിതും കവീന്ദ്രാഃ കൽപ്പന്തെ കഥമപി വിരിഞ്ചി പ്രഭൃതയഃ യദാ ലോകൗത്സുക്യാദമരലലനായാന്തി മനസാ തപോഭിർദുഷ്പ്രാപമപി ഗിരീശ സായുജ്യ പദവീ. അല്ലയോ ഹിമഗിരി കന്യേ, ബ്രഹ്മാവ് തുടങ്ങിയ കവിശ്രേഷ്ഠന്മാർ പോലും അവിടുത്തെ സൗന്ദര്യത്തെ ഉപമിക്കുവാൻ വേറൊരു വസ്തുവിനെയും സങ്കല്പിക്കുവാൻ പോലും ശക്തരാകുന്നില്ല. അവിടുത്തെ സൗന്ദര്യം ദർശിക്കുവാൻ ഇച്ഛിക്കുന്ന അപ്സര സ്ത്രീകൾ തപസ്സുകൊണ്ട് പോലും നേടുവാൻ കഴിയാത്തതായ ശിവസായുജ്യ പദവി, ശിവനുമായുള്ള താദാത്മ്യം മനസ്സുകൊണ്ട് നേടുന്നു. ദേവിയുടെ സൗന്ദര്യം ശിവന് മാത്രം അറിയുവാൻ കഴിയുന്നതാകയാൽ ആ സൗന്ദര്യത്തെ അറിയുവാൻ അപ്സര സ്ത്രീകൾക്ക് ശിവനുമായി മനസാ താദാത്മ്യം പ്രാപിക്കേണ്ടി വരുന്നു. O daughter of the snow-capped mountain, the foremost poets such as Virinchi and others are balked in their attempt to find a match for thy beauty, as even celestial damsels in their eagerness to appreciate, which mentally attain atonement with Girisha, which is hard to attain even by severe penance. Om Shri Mahadevyai Namaha.